സമുദ്രത്തിലെ ആകർഷകമായ സൃഷ്ടികളാണ് സ്രാവുകൾ. സ്രാവുകൾ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ദൃശ്യമാകുന്നത് കൂടുതൽ ജനപ്രിയമായ വെളുത്ത സ്രാവുകളായിരിക്കും. എന്നാൽ രസകരമായ കാര്യം അപൂർവവും ആകർഷകവുമായ നിരവധി സ്രാവുകൾ ഉണ്ടെന്നതാണ്. സമുദ്രത്തിൽ കാണപ്പെടുന്ന വിചിത്രമായ സ്രാവുകളെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിലേക്ക് പോകുന്നതിന് മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. നമ്പർ 10, ചെയിൻഡ് അപ്പ് ഷാർക്ക്. 2019 ഇന്തോനേഷ്യയിൽ ഒരു കൂട്ടം സ്ക്യൂബ ഡൈവേഴ്സ് കടലിനടിയിൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിചിത്രമായ സ്രാവിനെ അവർ കണ്ടെത്തിയത്. അനുകൂലമായ കാലാവസ്ഥ കൊണ്ടും മറ്റു കാരണങ്ങൾ കൊണ്ടും വിനോദസഞ്ചാരികൾ ഏറെ എത്തപ്പെടുന്ന മേഖലയാണിത്. സ്ക്യൂബ ഡൈവേഴ്സ് വിചിത്രമായി എന്തോ എന്ന് കണ്ടതിനെ തുടർന്ന് അവിടെ ചെന്നപ്പോൾ വളരെ ഹൃദയഭേദകമായ കാഴ്ചയാണ് അവർ കണ്ടത്. ഒരു പ്രത്യേക കൂടിനുള്ളിൽ വാലിന്റെ അറ്റത്ത് ചങ്ങല കൊണ്ട് ബന്ധിച്ചതെന്ന പോലെ തടവറയിലാക്കിയിരിക്കുകയായിരുന്നു ഈ സ്രാവിനെ. കൂടുതൽ നിരീക്ഷണത്തിൽ വർഷങ്ങളായി ഇത് ഈ കൂടിനുള്ളിലാണെന്ന് കണ്ടെത്തി. തുടർന്നുള്ള അന്വേഷണത്തിനൊടുവിൽ സമീപത്തുള്ള ഒരു മത്സ്യത്തൊഴിലാളിയാണ് ഇതിനു പിന്നിലെന്ന് കണ്ടെത്തിയെങ്കിലും എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് കണ്ടെത്താനായില്ല. പിന്നീട് ഇതിനെ അധികാരികൾ സ്വതന്ത്രമാക്കുകയും ചെയ്തു. നമ്പർ 9, നേഴ്സ് ഷാർക്ക്. സ്രാവുകളുടെ ലോകത്ത് അലസമായതും ഉദാസീനവുമായ ജീവിതശൈലി നയിക്കുന്ന ഈ കൂട്ടരെ കൗച്ച് പൊട്ടറ്റോ എന്ന് വിളിക്കാറുണ്ട്. അടിസ്ഥാനപരമായി പകൽ സമയം മുഴുവൻ വിശ്രമിക്കുന്ന ഇവ രാത്രിയാകുമ്പോഴാണ് ഇരപിടിക്കാൻ ഇറങ്ങുന്നത്. നേഴ്സ് ഷാർക്ക് അതിന്റെ ആഴം കുറഞ്ഞ ജലവാസ കേന്ദ്രത്തിലെ മണൽ നിരകൾക്കിടയിലൂടെയും പവിഴപ്പുറ്റുകളിലൂടെയും വളരെ അലസമായി ഇണഞ്ഞു നീങ്ങുമ്പോൾ തന്നെ അത് ചെറിയ മൃഗങ്ങളെ ആഹാരമാക്കുന്നു. നേഴ്സ് ഷാർക്ക് വളരെ വേഗത കുറഞ്ഞതും പ്രശ്നരഹിതവുമാണെങ്കിലും അവയെ ഭീഷണിപ്പെടുത്തുന്നത് അപകടത്തിലേക്ക് നയിച്ചേക്കാം. തിമിംഗല സ്രാവുകളെ പോലെയുള്ള മറ്റ് വെളുത്ത സ്രാവുകളെ പോലെയോ ശ്വസിക്കാൻ ഇതിന് മുഴുവൻ സമയവും നീന്തേണ്ട ആവശ്യമില്ല. നേഴ്സ് ഷാർക്കുകൾക്ക് ബഗിൾ പമ്പിംഗ് എന്ന് വിളിക്കുന്ന പ്രത്യേക ശ്വസന പ്രക്രിയ തന്നെയുണ്ട്. നമ്പർ 8, ബാസ്കിംഗ് ഷാർക്ക്. സമുദ്രത്തിലെ രണ്ടാമത്തെ വലിയ മത്സ്യമായ ബാസ്കിംഗ് സ്രാവുകൾക്ക് 10 മീറ്ററിലധികം നീളമുണ്ട്. ഇതിന്റെ സഞ്ചാരം വളരെ രസകരമായ ഒന്നു തന്നെയാണ്. സദാസമയം വായ തുറന്നു പിടിച്ചാണ് ഇത് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ അതിലൂടെ കടന്നു പോകുന്ന എന്തിനെയും അത് അകത്താക്കുന്നു. 1 മീറ്ററോളം വലിപ്പമുള്ള ഇവയുടെ വായിലൂടെ പോകുന്ന ജീവികളെ ചെകിളകൾ ഉപയോഗിച്ച് വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട് വെള്ളം ചെകിളകളിലൂടെ പുറത്തേക്ക് കളയുന്നു. ഓരോ വർഷവും ബാസ്കിംഗ് സ്രാവുകൾക്ക് പുതിയ ചെകിളകൾ രൂപപ്പെടുന്നു. ഇതവയെ കൂടുതൽ കാര്യക്ഷമതയോടെ ഇരയെ പിടിക്കാൻ സഹായിക്കുന്നു. എപ്പോഴും ധാരാളം കൂട്ടമായി സഞ്ചരിക്കുന്ന ഇവ ഡോൾഫിനുകളെ പോലെ അവയുടെ ചിറകുകൾ വെള്ളത്തിന് മുകളിൽ ദൃശ്യമാക്കി ഉപരിതലത്തിലൂടെ നീന്താൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്പർ 7, ഏഞ്ചൽ ഷാർക്ക്. കണ്ടാൽ തിരണ്ടിയെ പോലെ തോന്നിക്കുന്ന തരത്തിൽ പരന്ന ശരീരമുള്ള ഈ പ്രത്യേകതരം സ്രാവാണ് ഏഞ്ചൽ ഷാർക്ക്. തിരണ്ടിയെ അപേക്ഷിച്ച് ഇവയുടെ നീളമുള്ളതും പരന്നതുമായ പെക്ടോറിയൽ പെൽവിക് ചിറകുകൾ ഉപയോഗിച്ചാണ് ഇവർ കറങ്ങി നടക്കുന്നത്. കണവകളും കക്കകളുമൊക്കെ ഭക്ഷണമാക്കിയിട്ടുള്ള ഇവയുടെ ശരീരത്തിന്റെ അടിഭാഗത്തായി 5 പേർ ചെകിളകൾ കാണപ്പെടുന്നു. വലിയ വായും കൂർത്ത പല്ലുകളുമുള്ള ഇവയ്ക്ക് സാധാരണയായി 2 മീറ്ററോളം നീളവും 34 കിലോഗ്രാം വരെ തൂക്കവും ഉണ്ടാകും. പക്വതയെത്തിയതിൽ നിന്നും വ്യത്യസ്തമായി ഇവയുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു ജോടി വ്യാജ കണ്ണുകൾ കൂടി കാണപ്പെടുന്നു. അക്രമകാരികളായ ഇരപടിയന്മാരിൽ നിന്നും സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്ന ഇവ സ്വയം പ്രതിരോധശേഷി കൈവരിക്കുമ്പോൾ ഇത് അപ്രത്യക്ഷമാകുന്നു. നമ്പർ 6, ഓൺ ഷാർക്ക്. കൂർത്തിരിക്കുന്ന തലയും കണ്ണുകൾക്ക് മുകളിലുള്ള ചെറിയ വരമ്പുകൾ പോലുള്ള ഭാഗവുമാണ് ഈ സ്രാവിനെ കൊമ്പൻ സ്രാവ് എന്ന പേരിന് അർഹനാക്കിയത്. ഇവയെ മനോഹരമാക്കുന്ന മറ്റു ഘടകങ്ങൾ, ഇവയുടെ പിരിപിരിയായി കാണപ്പെടുന്ന മുട്ടകളും നിരവധി വരികളിലായി നിലകൊള്ളുന്ന പല്ലുകളുടെ ആകർഷകമായ സംയോജനവുമാണ്. ഈ പല്ലുകളിലെ ചില ഭാഗങ്ങൾ മൂർച്ചയുള്ളവയും മറ്റു ഭാഗങ്ങൾ ഞണ്ട്, ചെമ്മീൻ മുതലായ അകശേരുക്കളെ തകർക്കാൻ വേണ്ടിയുള്ളതുമാണ്. ഇവയുടെ പ്രധാന ആഹാരം കടൽചേരകൾ എന്നറിയപ്പെടുന്ന ജീവികളാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ പല്ലുകൾക്ക് ചെറിയ പർപ്പിൾ നിറം കാണപ്പെടാറുണ്ട്. മറ്റു സ്രാവുകളെ അപേക്ഷിച്ച് കൊമ്പൻ സ്രാവുകൾ അവരുടെ സ്ഥലത്തു തന്നെ എപ്പോഴും കാണപ്പെടുന്നു. അതിനൊരു കാരണം ഇവർ മന്ദഗതിയിലുള്ള നീന്തൽക്കാരാണെന്നുള്ളതാണ്. 11 വർഷം മുൻപ് ടാഗ് ചെയ്ത് അയക്കപ്പെട്ട ഒരു സ്രാവിനെ വർഷങ്ങൾക്കു ശേഷം അവർ അതേ സ്ഥലത്തു നിന്ന് തന്നെ കണ്ടെത്തുകയുണ്ടായി. ഒരു കൊമ്പൻ സ്രാവ് സഞ്ചരിച്ചതായി പറയപ്പെടുന്ന ഏറ്റവും വലിയ ദൂരം വെറും 16 കിലോമീറ്റർ മാത്രമാണ്. നമ്പർ 5, സോഷാർക്ക്. വളരെ വിചിത്രവും അപകടകാരിയുമായ സോഷാർക്കിന് എന്തുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇവയുടെ മൂർച്ചയുള്ള ചുണ്ടിന്റെ അരികുകളിലായി മൂർച്ചയുള്ള പല്ലുകളും കാണപ്പെടുന്നു. ഇവ മറ്റു സ്രാവുകളോട് മത്സരിക്കാനും ഇരപിടിക്കാനും സഹായിക്കുന്നു. ഇവയുടെ മൂക്കിനു മുകളിലുള്ള ബാർബലുകൾ എന്ന ഭാഗം ഇരയുടെ ചലനം കണ്ടെത്തുന്നതിനും ചലിക്കുന്ന ഇരയുടെ സ്പന്ദനങ്ങൾ കണ്ടെത്തുന്നതിനും സഹായിക്കുന്നു. ഇവയുടെ പ്രധാന ആഹാരങ്ങൾ ചെറു മത്സ്യങ്ങളും കണവകളുമാണ്. ഇവയുടെ പല്ലിന്റെ ഇത്തരമൊരാകൃതി പ്രസവ സമയങ്ങളിൽ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പ്രസവവേളയിൽ ഇവയുടെ പല്ലുകളുടെ മൂർച്ചയുള്ള ഭാഗം അകത്തേക്ക് അടഞ്ഞിരിക്കുകയായിരിക്കും. അതിനാൽ തന്നെ അമ്മ സ്രാവുകൾക്ക് യാതൊരുവിധ പരിക്കുകളും ഉണ്ടാകുന്നില്ല. നമ്പർ 4, ബിഗ് ഹാമർ ഹെഡ് ഷാർക്ക്. ഹാമർ ഹെഡ് സ്രാവുകളുടെ ഇനത്തിൽ ഏറ്റവും വലുതാണ്. പ്രെഡേറ്റേഴ്സിന്റെ അവസാന വാക്കായ ഹാമർ ഹെഡ് ഷാർക്ക്. ഇവയുടെ ചുറ്റിക അല്ലെങ്കിൽ കോരിക ആകൃതിയിലുള്ള തല ഇവയെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനും ഇവയുടെ തലയിലെ ഈ എക്സ്റ്റൻഷൻ ഇവയ്ക്ക് 360 ഡിഗ്രി വരെയുള്ള കാഴ്ചകൾ നൽകുന്നതിന് സഹായിക്കുന്നു. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെ അറ്റ്ലാന്റിക്, പസഫിക്, ഇന്ത്യൻ സമുദ്രങ്ങളിൽ വസിക്കുന്ന ഇവ വേനൽക്കാലത്ത് തണുത്ത വെള്ളത്തിലേക്ക് കുടിയേറുകയും ചെയ്യുന്നു. ചില സമയങ്ങളിൽ മറ്റു സ്രാവുകളെയും തിരണ്ടികളെയും മത്സ്യങ്ങളെയുമാണ് ഇവ ആഹാരമാക്കുന്നത്.
3. ഗോബ്ലറ്റ് ഷാർക്ക്. വംശനാശം സംഭവിച്ച സ്രാവുകളുടെ ഒരു കുടുംബത്തിലെ ജീവിവർഗമാണ് വളരെ വിരളവും അപൂർവമായും മാത്രം കാണപ്പെടുന്ന ഗോബ്ലറ്റ് ഷാർക്കുകൾ. അസാധാരണമായ രൂപവും പ്രേത നിറവും കൊണ്ട് ഗോബ്ലറ്റ് സ്രാവുകൾ ഒരു ചരിത്രാതീത കാലത്തെ കടൽ രാക്ഷസനെ അനുസ്മരിപ്പിക്കുന്ന ഒന്നാണ്. ചിലപ്പോൾ ഇവയെ ജീവനുള്ള ഫോസിലുകളെന്നും വിളിക്കാറുണ്ട്. റിസപ്റ്ററുകൾ നിറഞ്ഞ ഒരു നീണ്ട ബ്ലേഡ് പോലുള്ള മൂക്കുകളാണ് ഇവയ്ക്കുള്ളത്. അത് ഇരയുടെ ചലനങ്ങൾ കണ്ടെത്താനും ഇതുവഴി ഇരയെ പിടികൂടാനും സഹായിക്കുന്നു. സമുദ്രനിരപ്പിൽ ലോഹങ്ങൾക്കായി തിരയുന്ന ഒരു മെറ്റൽ ഡിറ്റക്ടർ പോലെയാണ് ഗോബ്ലറ്റ് സ്രാവ് വളരെ ആഴത്തിലുള്ള വെള്ളത്തിൽ വസിക്കുന്നത്. കാഴ്ചശക്തി വളരെ മോശമായി ഇവ സജീവമായി ഇരകളെ വേട്ടയാടുന്നതിനു പകരം ഇരകൾ അടുത്തു വരുന്നതുവരെ കാത്തിരിക്കുന്നു. ഇതിന്റെ താടിയെല്ലുകൾ ഇലാസ്റ്റിക് ടിഷ്യൂകളുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ഇരകൾ ഇവരുടെ പരിധിയിലെത്തുമ്പോൾ മിനിറ്റിൽ 3 മീറ്റർ എന്ന വേഗതയിൽ താടിയെല്ലുകൾ മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ട് ഇരയെ അകത്താക്കുന്നു. നമ്പർ 2. ഫ്രിൽ ഷാർക്ക്. സമുദ്രത്തിന്റെ ആഴങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ഏറ്റവും ആകർഷവും ഭയപ്പെടുത്തുന്നതുമായ സൃഷ്ടികളിൽ ഒന്നാണ് ഫ്രിൽ സ്രാവുകൾ. ലെഗോള സ്രപ്റ്റൈലിനെ പോലെ ചുരുണ്ടുപിടഞ്ഞ് നീളമുള്ള മിനുസമുള്ള ശരീരമുള്ള ഒരു അണ്ടർവാട്ടർ പാമ്പിനെ പോലെ കാണപ്പെടുന്നു. രസകരമായ കാര്യം ഇവയുടെ മുഖം ഏകദേശം പാമ്പുകളെ പോലെ തന്നെയാണെന്നതാണ്. മികച്ച കാഴ്ചശക്തിയുള്ള ഇവയുടെ താടിയെല്ലുകൾ അവയുടെ മൂക്കിന്റെ അറ്റത്തായാണ് കാണപ്പെടുന്നത്. ശരീരത്തിന്റെ ഇരുവശങ്ങളിലുമായി കാണപ്പെടുന്ന 6 കൂട്ടം തിക്കുകൾ ഒരു ചുരുൾ പോലെ കാണപ്പെടുന്നത് കൊണ്ടാണ് ഇവയ്ക്ക് ഫ്രില്ലർ സ്രാവുകൾ എന്ന പേര് ലഭിച്ചത്. 10 അടി വരെ വളരുന്ന ഇവയ്ക്ക് 25 വരികളിലായി 300 പല്ലുകൾ കാണപ്പെടുന്നു. ഇവ ഇരയുടെ രക്ഷപ്പെടലിനെ അസാധ്യമാക്കുന്നു. നമ്പർ 1. വൊബിഗോങ്. ഇത്രത്തോളം വിചിത്രമായ സ്രാവുകൾ ഉണ്ടായിട്ടും ജനപ്രീതി നേടുന്നതും സിനിമകളിലും മറ്റും കാണുന്നതും വെളുത്ത സ്രാവുകളാണ്. വൊബിഗോങ് എന്നത് മറ്റൊരു രസകരമായ ഇനമാണ്. ഓസ്ട്രേലിയൻ ഗോത്രഭാഷകളിലെ താടിക്കാരൻ എന്നർത്ഥം വരുന്ന പദമാണ് ഇതിനെ നാമകരണം ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ആ പേര് ഇവയ്ക്ക് ഇത്രയും അനുയോജ്യമായതെന്ന് നിങ്ങൾക്കിപ്പോൾ ഊഹിക്കാമല്ലോ. മാസങ്ങളോളം സമുദ്ര അടിത്തട്ടിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഇവ വളരെ അപൂർവമായി മാത്രമേ ജലോപരിതലത്തിലേക്ക് വരികയുള്ളൂ. പച്ചകലർന്ന തവിട്ടു നിറമുള്ള ഇവയുടെ ചർമ്മവും അതിലെ കട്ടിയുള്ള ബോർഡർ കൊണ്ടുള്ള പാറ്റേണുകളും അധികമാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ തന്നെ മണ്ണിൽ ഒളിച്ചിരിക്കാൻ അവയെ സഹായിക്കുന്നു. ഇവയുടെ കാഴ്ചശക്തി വളരെ കൂടുതലായതുകൊണ്ട് തന്നെ രാത്രി സമയങ്ങളിലാണ് ഇവ കൂടുതലും ആഹാരം തേടുന്നത്. മണ്ണിൽ പുതഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ ധാരാളം മുങ്ങൽ വിദഗ്ധർ ഇതിന്റെ അകാരണമായ ആക്രമണത്തിന് ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. നേഴ്സ് സ്രാവുകളെ പോലെ തന്നെ ഇവയ്ക്കും ശ്വസിക്കാൻ നീന്തി നടക്കേണ്ട ആവശ്യമില്ല. കൂടാതെ ഇവരുടെ പെക്ടോറിയൽ പെൽവിക് ചിറകുകൾ ഉപയോഗിച്ച് സമുദ്ര അടിത്തട്ടിൽ നടന്നു നീങ്ങുന്നതായി കണ്ടിട്ടുണ്ട്.